നമസ്കാരം. ദേവനാഗരി ഹിന്ദി കോളേജിൻ്റെ ഹിന്ദി ക്ലാസ്സിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് 9ാം ക്ലാസ്സിലെ ഹിന്ദി പാഠപുസ്തകത്തിലെ ദീപ് ജലാവോ എന്ന ത്രിലോചൻ്റെ കവിതയാണ്. ഹിന്ദി സാഹിത്യത്തിലെ പ്രശസ്തനായ കവിയാണ് ശ്രീ ത്രിലോചൻ ശാസ്ത്രി. ദീപ് ജലാവോ എന്ന കവിതയിലൂടെ കവി കൃത്രിമമായ ജീവിതശൈലിയുടെ ബന്ധനത്തിൽ നിന്നും മുക്തരായി സ്വാഭാവിക ജീവിതശൈലി സ്വീകരിക്കുവാൻ നമ്മളോട് ആഹ്വാനം ചെയ്യും. നമുക്ക് കവിതയിലേക്ക് പോകാം. ഇസ് ജീവൻ മേ രഹന ജായേ മൽ, ദ്വേഷ് ധംബ് അന്യായ് ഘൃണാ ചൽ. ഇസ് ജീവൻ മേ രഹന ജായേ മൽ, ദ്വേഷ് ധംബ് അന്യായ് ഘൃണാ ചൽ. ചരൺ ചരൺ ചൽ ഗൃഹകർ ഉജ്ജ്വൽ, ഗൃഹ കി ലക്ഷ്മി മുസ്കാവോ. ഈ സ്റ്റാൻസയിൽ വരുന്ന പ്രധാനപ്പെട്ട വാക്കുകളും അവയുടെ അർത്ഥവും നോക്കാം. മൽ തിന്മ, ബാഡ്നസ്. ദ്വേഷ് ശത്രുത, ഹാട്രഡ്. ധംബ് പ്രൈഡ്, അഹങ്കാരം. അന്യായ ഇൻജസ്റ്റിസ്, അന്യായം. ഘൃണ നഫറത്ത്, വെറുപ്പ്. ഛൽ ദോഖ, വഞ്ചന. ചരൺ ഫൂട്ട്, പാദം. ഗൃഹ് ഹൗസ്, വീട്. ഉജ്ജ്വൽ ബ്രൈറ്റ്, ശോഭയുള്ള. ഈ സ്റ്റാൻസയുടെ ഭാവാർത്ഥം നോക്കുക. കവിയുടെ അഭിപ്രായത്തിൽ ശത്രുത, അഹങ്കാരം, അനീതി, വെറുപ്പ്, വഞ്ചന എന്നിവ ഉള്ള സ്ഥലങ്ങളിൽ സ്നേഹമെന്ന അമൂല്യമായ ധനം ഒരിക്കലും ഉണ്ടാവുകയില്ല. കവി പറയുന്നു, ജീവിതത്തിൽ ശത്രുത, അഹങ്കാരം, അനീതി, വെറുപ്പ്, വഞ്ചന തുടങ്ങിയ തിന്മകൾ നമ്മോടൊപ്പം ഒരിക്കലും ഉണ്ടാകാൻ പാടില്ല. നമ്മുടെ വീടിനെയും ലോകത്തെ തന്നെയും പ്രകാശമാനമാക്കി വേണം നമ്മൾ ഓരോ ചുവടും മുന്നോട്ട് വയ്ക്കുവാൻ. അങ്ങനെ ലോകം മുഴുവൻ ഐശ്വര്യപൂർണ്ണമാകട്ടെ എന്ന് കവി ആശംസിക്കുന്നു. कवि के अनुसार जीवन में द्वेष, दंभ, अन्याय, घृणा, छल आदि के रहते हुए स्नेहरूपी अतुल धन की प्राप्ति संभव नहीं है. कवि कहते हैं कि जीवन में द्वेष, दंभ, अन्याय, घृण, छल आदि बुराइयाँ कभी न रह जाए. कदम कदम पर घर और संसार को उज्जवल करते हुए आगे बढ़ो, ऐसे सारा संसार ऐश्वर्य से भर जाए. അടുത്ത വരികൾ നോക്കുക. ആജ് മുക്ത് കർ മൻ കെ ബന്ധൻ, കരോ ജ്യോതി കാ ജയ് കാ വന്ദൻ. ആജ് മുക്ത് കർ മൻ കെ ബന്ധൻ, കരോ ജ്യോതി കാ ജയ് കാ വന്ദൻ. സ്നേഹ അതുൽ ധൻ ധന്യ യഹ് ഭുവൻ, बनकर स्नेह गीत लहराओ. स्नेह अतुल धन धन्य यह भुवन, बनकर സ്നേഹ ഗീത് ലഹരാവോ. ഈ സ്റ്റാൻസയിൽ വരുന്ന പ്രധാനപ്പെട്ട വാക്കുകളും അവയുടെ അർത്ഥവും നോക്കുക. മുക്ത് കർണ, ടു സെറ്റ് ഫ്രീ, മോചിപ്പിക്കുക. ജ്യോതി ലൈറ്റ്, പ്രകാശം. ധംബ് പ്രൈഡ്, അഹങ്കാരം. അതുൽ ഇൻകമ്പയറബിൾ, അനുപമമായ. ഭുവൻ വേൾഡ്, ലോകം. ലഹരാന ടു വേവ്, അലയടിക്കുക. कवि के अनुसार द्वेष, दंभ, अन्याय, घृणा, छल आदि के रहते हुए स्नेहरूपी अतुल धन की प्राप्ति संभव नहीं है. कवि कहते हैं, मन के सारे बंधनों को मुक्त करो, प्रकाश का और विजय का वंदन करो. स्नेह अनमोल संपत्ति है, इससे सारा संसार को धन्य बनाओ. स्वयं ही स्नेह गीत बनकर संसार में लहराओ. ഇനി ഈ വരികളുടെ മലയാളാശയം നോക്കാം. കവിയുടെ അഭിപ്രായത്തിൽ ശത്രുത, അഹങ്കാരം, അനീതി, വെറുപ്പ്, വഞ്ചന എന്നിവ ഉള്ള സ്ഥലങ്ങളിൽ സ്നേഹമെന്ന അമൂല്യമായ സമ്പത്ത് ഒരിക്കലും ഉണ്ടാവുകയില്ല. കവി പറയുന്നു, മനസ്സിനെ എല്ലാ ബന്ധനങ്ങളിൽ നിന്നും മോചിപ്പിക്കൂ, പ്രകാശത്തെയും വിജയത്തെയും വണങ്ങൂ.
സ്നേഹം അമൂല്യമായ സമ്പത്താണ്. സ്നേഹം കൊണ്ട് ലോകത്തെ ധന്യമാക്കൂ. സ്വയം സ്നേഹഗീതമായി ലോകം മുഴുവൻ അലയടിക്കൂ. ഇനി മൂന്നാമത്തെ സെൻസ് നോക്കുക. കർമ്മयोग कल तक के फूलो जीवन सुमन सुरभि पर फूलो. कर्मयोग कल तक के फूलो जीवन सुमन सुरभि पर फूलो. छवि छवि छूलो सुख से छूलो. छवि छवि छूलो सुख से छूलो. जीवन की नव छवि बरसावो. കർമ്മയോഗ് ലാഭം നോക്കാതെ പ്രവർത്തിക്കുക. സുരഭി പെർഫ്യൂം സൗരഭ്യം. ഛവി ബ്യൂട്ടി ശോഭ. ഝൂൽന ടു സിംഗ് ഊഞ്ഞാലാടുക. നവ് ന്യൂ പുതിയ. ബർസാന ടു ഷവർ ഡൗൺ വർഷിക്കുക. कवि के अनुसार द्वेष, दंभ, अन्याय, घृणा, छल आदि के रहते हुए स्नेहरूपी अतुल धन की प्राप्ति संभव नहीं है. कवि कहते हैं कि बीते हुए क्रियाकर्मों को भूलो. जीवन रूपी फूलों की सुरभि पर प्रसन्न हो जाओ. दुनिया की हर चीज़ की सुंदरता को पहचान कर अपनाओ और ज़िंदगी आनंदपूर्ण बनाओ. संसार में नया जीवन जियो. കവി പറയുന്നു, ലാഭം കൂടാതെയുള്ള പ്രവൃത്തികൾ അല്ലെങ്കിൽ ഫലേച്ഛ കൂടാതെയുള്ള കർമ്മങ്ങൾ ഇന്നലെ വരെയുള്ളവ മറക്കുക. ജീവിതമാകുന്ന പൂക്കളുടെ സുഗന്ധത്തിൽ സന്തുഷ്ടനാകുക. ലോകത്തിലെ ഓരോ വസ്തുവിൻ്റെയും സൗന്ദര്യം തിരിച്ചറിഞ്ഞ് അവയെ സ്വീകരിക്കുക. അങ്ങനെ നമ്മുടെ ജീവിതം ആനന്ദപൂർണ്ണമാക്കുക. ലോകത്ത് പുതുജീവൻ നയിക്കൂ എന്ന് കവി നമ്മോട് ആഹ്വാനം ചെയ്യും. ഇനി ഈ കവിതയുടെ അവസാനത്തെ സ്റ്റാൻസ നോക്കുക. ये अनंत के लघु लघु तारे दुर्बल अपनी ज्योति पसारे. ये अनंत के लघु लघु तारे दुर्बल अपनी ज्योति पसारे. अंधकार से कभी न हारे प्रतिमन वही लगन सरसाओ. अंधकार से कभी न हारे പ്രതിമൻ വഹി ലഗൻ സർസാവോ. ഈ സ്റ്റാൻസയിൽ വരുന്ന പ്രധാനപ്പെട്ട വാക്കുകളും അർത്ഥങ്ങളും നമുക്ക് പരിശോധിക്കാം. ലഘു സ്മോൾ ചെറിയ. താര സ്റ്റാർ നക്ഷത്രം. പസാർണ ടു സ്പ്രെഡ് വ്യാപിക്കുക. പ്രതിമൻ ഹരേക്കെ മൻമേ. ലഗൻ लाओ ജ്വാല. സർസാന സമ്പൂർണ്ണ കർണ. ഈ സ്റ്റാൻസയുടെ ഭാവാർത്ഥം നോക്കുക. कवि के अनुसार द्वेष, दंभ, अन्याय, घृणा, छल आदि के रहते हुए स्नेहरूपी अतुल धन की प्राप्ति संभव नहीं है. कवि कहते हैं, आकाश के छोटे छोटे तारे लगातार अपने दुर्बल प्रकाश फैलाते रहते हैं. वे अंधकार से कभी हारते नहीं. बाधाओं को सामना करके ही जिंदगी में सफलता पा सकते हैं. इसी ज्वाला से संसार के हरेक का मन संपूर्ण करो. കവി പറയുന്നു, ആകാശത്ത് ധാരാളം കൊച്ചു കൊച്ചു നക്ഷത്രങ്ങൾ ഇടതടവില്ലാതെ അവയുടെ ദുർബലമായ പ്രകാശം പരത്തിക്കൊണ്ടേയിരിക്കുന്നു. ആ നക്ഷത്രങ്ങൾ ഒരിക്കലും ഇരുട്ടിനോട് പരാജയപ്പെടുന്നില്ല. തടസ്സങ്ങളെ അഭിമുഖീകരിച്ചുകൊണ്ട് മാത്രമേ നമുക്ക് ജീവിതത്തിൽ വിജയം നേടാൻ സാധിക്കുകയുള്ളൂ. ഈ പ്രകാശം കൊണ്ട് ലോകത്തിലെ ഓരോ മനസ്സിനെയും സമ്പൂർണ്ണമാക്കൂ എന്ന് കവി നമ്മോട് ആഹ്വാനം ചെയ്യുന്നു. അപ്പോൾ നമ്മൾ ശ്രീ ത്രിലോചന ശാസ്ത്രിയുടെ ദീപ് ജലാവോ എന്ന കവിത പഠിച്ചു കഴിഞ്ഞു. നിങ്ങൾക്ക് ഈ കവിത ശരിക്കും മനസ്സിലായിട്ടുണ്ടാകുമെന്ന് കരുതുന്നു. നന്ദി.